ഹായ് ഓൾ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും ആൻസി ടെക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എക്സാം ഡേറ്റ് September 9 ആണ്. നമ്മളതിൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊഡ്യൂൾ 5 എത്തിയിട്ടുണ്ട്. മൊഡ്യൂൾ 5 നിങ്ങൾക്ക് വരുന്ന റെഫ്രിജറേഷൻ എക്യുപ്മെൻറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഓരോന്നിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നമ്മൾ ഇന്നത്തെ ക്ലാസ് നോക്കുന്ന കൂളിംഗ് ടവേഴ്സ് ആണ്. ഓൾറെഡി നമ്മളിതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ വീഡിയോ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കുറച്ച് MCQ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഒരു 3 മാർക്ക് നിങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, 3 മാർക്കിലാണ് ഈ ഒരു ഏരിയ നിങ്ങൾക്ക് വരുന്നത്. 3 മാർക്കാണ്. അപ്പോൾ ഷുവർ നിങ്ങൾക്ക് ഒരു 3 മാർക്ക് ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം കുറച്ച് ഇമ്പോർട്ടൻറ്റ് MCQ ക്വസ്റ്റ്യൻസ്. എ കൂളിംഗ് ടവർ റെഡ്യൂസസ് വാട്ടർ ടെമ്പറേച്ചർ ക്ലോസ് ടു എന്താണ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. ഓൾറെഡി നമ്മൾ പറഞ്ഞു എന്താണ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്ന്. കൂളിംഗ് ടവേഴ്സൊക്കെ നമുക്ക് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് റെഫ്രിജറേഷൻ ആണ്. അതുപോലെ എയർ കണ്ടീഷനിങ് പ്ലാന്റ്സിലാണ്. ഓക്കെ, കുറച്ച് ഇത് റിലേറ്റീവ്ലി ഇൻഎക്സ്പെൻസീവ് ആണ്. ഡിപ്പെൻഡബിൾ മീൻസ് ഓഫ് റിമൂവിങ് ലോ ഗ്രേഡ് ഹീറ്റ് ഫ്രം കൂളിംഗ് വാട്ടർ ആണ്. അപ്പോൾ ഈ കൂളിംഗ് വാട്ടർ റെഡ്യൂസസ് വാട്ടർ ടെമ്പറേച്ചർ. ഇറ്റ് ഈസ് ക്ലോസ് ടു വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആണ്. ഇറ്റ് ഈസ് ദ ടെമ്പറേച്ചർ ഓഫ് അഡിയാബാറ്റിക് സാച്ചുറേഷൻ ആണ്. ഓക്കെ, ഇപ്പോൾ കൂളിംഗ് ടവേഴ്സ് നമ്മൾ ഓൾറെഡി ക്ലാസിഫിക്കേഷൻ പഠിച്ചു. 2 മെയിൻ കാറ്റഗറീസിൽ വരുന്നുണ്ട്, നാച്ചുറൽ ഡ്രാഫ്റ്റും മെക്കാനിക്കൽ ഡ്രാഫ്റ്റും. അപ്പം നാച്ചുറൽ ഡ്രാഫ്റ്റ് ടവേഴ്സൊക്കെ വെരി ലാർജ് കോൺക്രീറ്റ് ചിമ്നീസ് ഒക്കെയാണ്. അത് നമ്മൾ എയർ ഒരു മീഡിയത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഓക്കെ, അടുത്ത ദിവസം നോക്കൂ. ഇൻ കൂളിംഗ് ടവർ അപ്രോച്ച് ഈസ് ദ ടെമ്പറേച്ചർ ഡിഫറൻസ് ബിറ്റ്വീൻ. നിങ്ങൾ സിലബസിൽ എടുത്ത് പറയുന്നുണ്ട് അപ്രോച്ച്. അപ്പം കൂളിംഗ് ടവറിൽ അപ്രോച്ച് എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഇസ് എ ടെമ്പറേച്ചർ ഡിഫറൻസ് ബിറ്റ്വീൻ കോൾഡ് വാട്ടർ ഔട്ട്ലെറ്റ് ആൻഡ് WBT ഓഫ് എയർ. അപ്പോൾ നമുക്ക് എന്താ നോക്കാം, ഓരോന്ന് നോക്കാം. എന്താണ് കോൾഡ് അപ്രോച്ച് എന്ന് വെച്ചാൽ? ഓക്കെ, അറ്റ് ഇസ് ദ റേഞ്ച്. ഒരു കൂളിംഗ് ടവർ എടുക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ്. ഇൻ വിച്ച് വാം വാട്ടർ അല്ലെങ്കിൽ എയറിനെ നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ കൊണ്ടുവന്ന് ഫോർ ഇവാപ്പറേറ്റീവ് കൂളിംഗ് ആണ്. ഓക്കെ, ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ, ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മെയിൻലി യൂസ് ചെയ്യുന്നത് ഹീറ്റ് ഓഫ് ഡിസ്ചാർജ് വാട്ടർ ഫ്രം ദി കണ്ടൻസറിനെ റിമൂവ് ചെയ്യാൻ. സോ ദാറ്റ് നമുക്ക് വാട്ടർ എന്ത് ചെയ്യാൻ പറ്റും? റീസർക്കുലേറ്റ് ചെയ്ത് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൂളിംഗ് ടവേഴ്സ് മേ ഐദർ യൂസ് ഓഫ് ഇവാപ്പറേഷൻ ഓഫ് വാട്ടർ ടു റിമൂവ് പ്രോസസ് ഹീറ്റ് ഓർ കൂൾ ദി വർക്കിംഗ് ഫ്ലൂയിഡ് ടു നിയർ ദ വെറ്റ് ബൾബ് എയർ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പം നമ്മുടെ കൂളിംഗ് ടവറിൽ നിന്ന് റിമൂവ് ആവുന്ന ഹീറ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ എന്തിൻ്റെയൊക്കെ ഡിഫറൻസ് ആണ്? ടെമ്പറേച്ചർ ഓഫ് ദി, അതും ചോദിക്കാറുണ്ട്. ഡിഫറൻസ് ബിറ്റ്വീൻ ദ ടെമ്പറേച്ചർ ഓഫ് ദി വാട്ടർ ലീവിങ് ദ കൂളിംഗ് ടവർ ആൻഡ് ദി ആംബിയൻറ്റ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ഓഫ് ദി എയർ. അപ്പോൾ അത് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പം ദ റേഞ്ച് ഓഫ് കൂളിംഗ് ടവർ കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത് ഇൻലെറ്റ് വാട്ടർ ടെമ്പറേച്ചർ മൈനസ് ഔട്ട്ലെറ്റ് വാട്ടർ ടെമ്പറേച്ചർ ആണ്. അപ്രോച്ച് എന്ന് പറയുമ്പം ഔട്ട്ലെറ്റ് കോൾഡ് വാട്ടർ ടെമ്പറേച്ചർ മൈനസ് വെറ്റ് ബൾബ് ഡിപ്രഷൻ. WBT എന്ന് പറയുമ്പം വെറ്റ് ബൾബ് ഡിപ്രഷൻ. ഇറ്റ് ഈസ് ദ എന്താണ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ മൈനസ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ആണ് വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഇൻ കൂളിംഗ് ടവറിൽ അപ്രോച്ച് ഈസ് ദ ഡിഫറൻസ് ടെമ്പറേച്ചർ ഡിഫറൻസ് ബിറ്റ്വീൻ കോൾഡ് വാട്ടർ ഔട്ട്ലെറ്റ് ആൻഡ് വെറ്റ് ബൾബ് ഡിപ്രഷൻ. ഓക്കെ, വെറ്റ് ബൾബ് ഡിപ്രഷൻ എന്ന് പറയുന്നത് വേറൊരു ഫോർമുലയും കൂടെ ഉണ്ട്, അത് നിങ്ങൾ പഠിച്ചു വയ്ക്കാം. ഇറ്റ് ഈസ് റേഞ്ച് പ്ലസ് അപ്രോച്ച്. ഓക്കെ, അതുപോലെ DBT മൈനസ് WBT എന്ന് പറഞ്ഞാൽ ഇൻലെറ്റ് വാട്ടർ ടെമ്പറേച്ചർ മൈനസ് ഔട്ട്ലെറ്റ് വാട്ടർ ടെമ്പറേച്ചർ പ്ലസ് ഔട്ട്ലെറ്റ് വാട്ടർ ടെമ്പറേച്ചർ മൈനസ് WBT ആണ്. ഓക്കെ, പിന്നെ ടൈപ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു, വെറ്റും കോൾഡും. ഇനി അതൊരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ആണ്. കൺസിഡർ ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഫോർ കൂളിംഗ് ടവേഴ്സ്. ഇതിൽ ഏതാണ് ശരിയായിട്ട് വരുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? 1ഉം 4ഉം ആണ് കറക്റ്റായിട്ട് വരുന്നത്. 1ഉം 4ഉം ആണ് കറക്റ്റായിട്ട്. അതായത് കൂളിംഗ് ടവർ ഈസ് എൻ ആർട്ടിഫിഷ്യൽ ഡിവൈസ് യൂസ്ഡ് ടു കൂൾ ദി ഹോട്ട് കൂളിംഗ് വാട്ടർ കമ്മിങ് ഔട്ട് ഓഫ് ദി കണ്ടൻസർ മോർ എഫക്റ്റീവ്ലി. നമുക്ക് ഹോട്ട് കൂളിംഗ് വാട്ടറിനെ കൂൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. കൂളിംഗ് ഒരു ആർട്ടിഫിഷ്യൽ ഡിവൈസ് ആണ്. അതുപോലെ 4ാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ദ റേറ്റ് ഓഫ് ഇവാപ്പറേഷൻ ഓഫ് വാട്ടർ ആൻഡ് ഇറ്റ്സ് കൂളിംഗ് എഫക്റ്റ് ഓൺ ദി റിമൈനിങ് വാട്ടർ ഡിപ്പെൻഡ്സ് അപ്പോൺ ദി റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഓഫ് എയർ പാസിംഗ് ത്രൂ ദി ടവർ. അപ്പോൾ 1ഉം 4ഉം ആണ് കറക്റ്റ്. കൂളിംഗ് ടവറൊക്കെ ഓൾറെഡി നമ്മൾ നോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ, കൂളിംഗ് റേഞ്ച് ഇൻ ദ കൂളിംഗ് ടവർ ഈസ് ഡിഫൈൻഡ് ആസ്. കൂളിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ ഡിഫറൻസ് ഇൻ ടെമ്പറേച്ചർ ഓഫ് ഹോട്ട് വാട്ടർ എൻറ്ററിങ് ആൻഡ് കോൾഡ് വാട്ടർ ലീവിങ്. കൂളിംഗ് റേഞ്ച് എന്തിൻ്റെ ഡിഫറൻസ് ആണ്? ടെമ്പറേച്ചർ ഓഫ് ഹോട്ട് വാട്ടർ എൻറ്ററിങ് ആൻഡ് കോൾഡ് വാട്ടർ ലീവിങ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടേംസ് പഠിക്കാനുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് കൂളിംഗ് റേഞ്ച്? ഇറ്റ് ഈസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ കൂളിംഗ് ടവർ വാട്ടർ ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ. അപ്രോച്ച് നമ്മൾ പറഞ്ഞു, ഇറ്റ് ഈസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ ദ കൂളിംഗ് ടവർ ഔട്ട്ലെറ്റ്
കോൾഡ് വാട്ടർ ടെമ്പറേച്ചർ ആൻഡ് ആംബിയൻറ്റ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. അതുപോലെ തന്നെ എഫക്റ്റീവ്നെസ് കാണാനുള്ള ഫോമുലയുണ്ട്. ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് റേഞ്ചും അതുപോലെ തന്നെ ഐഡിയൽ റേഞ്ച്. ഐഡിയൽ റേഞ്ച് എന്ന് പറയുമ്പോൾ റേഞ്ച് പ്ലസ് അപ്രോച്ചാണ് വരുന്നത്. ഓക്കെ, ടൈപ്സ് ഓൾറെഡി പറഞ്ഞു, വെറ്റ് കൂളിംഗ്, ഡ്രൈ കൂളിംഗ്. അടുത്ത ദിവസം നോക്കൂ. In the cooling tower, water is cooled by the process of evaporation. Cooling tower la water is cooled by the process of evaporation. Cooling range is defined as എന്തായിരിക്കും? Difference in temperature of hot water entering and cold water leaving. Cooling tower is used to cool the hot water coming from the condenser. Types of wet cooling towers and dry cooling towers ന്റെ ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് പഠിക്കാം. Efficiency of cooling tower is the ratio of option 3 ആണ് വരുന്നത്. range to difference of temperature of water entering the cooling tower and wet bulb temperature of air. അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ്, കൂളിംഗ് ടവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. 1ഉം 4ഉം ഓൾറെഡി കണ്ട സെയിം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം നോക്കൂ. കൺസിഡർ ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഇൻ റെസ്പെക്ട് ഓഫ് നാച്ചുറൽ ഡ്രാഫ്റ്റ് കൂളിംഗ് ടവർ. നമ്മൾ ടൈപ്സിൽ പഠിച്ചിട്ടുണ്ട്, നാച്ചുറൽ ഡ്രാഫ്റ്റ്, ഫോഴ്സ്ഡ്, ഇതൊക്കെ നമ്മൾ ടൈപ്സ് തിയറി ക്ലാസ് നോക്കിയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ പറയുന്നത് ഇതിൽ ഏത് സ്റ്റേറ്റ്മെൻറ്റ് ആണ് കറക്റ്റായിട്ട് വരുന്നത് നാച്ചുറൽ ഡ്രാഫ്റ്റ് കൂളിംഗ് ടവറിൽ. അപ്പോൾ ഇതിൽ കറക്റ്റ് 1ഉം 2ഉം 3ഉം 3ഉം കറക്റ്റാണ് വരുന്നത്. ഓക്കെ, അടുത്ത ഇൻ ഫോഴ്സ്ഡ് ഡ്രാഫ്റ്റ് കൂളിംഗ് ടവറിൽ ഫാൻ ഈസ് ഫിക്സ്ഡ് അറ്റ് ദി ബോട്ടം ഓഫ് ദി കൂളിംഗ് ടവർ. അപ്രോച്ച് ഓഫ് എ കൂളിംഗ് ടവർ ഈസ് ഡിഫൈൻഡ് ആസ് ഡിഫറൻസ്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അപ്രോച്ച്. If calcium carbonate deposit in pipes, it will restrict water flow, reduce inside diameter of pipe, restrict heat exchange. All of the above ആണ് വരുന്നത്. അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻ നോക്കൂ. അപ്പോൾ ഇത് കുറച്ച് MCQ ക്വസ്റ്റ്യൻസ്. ദ ടൈപ്പ് ഓഫ് കൂളിംഗ് ടവർ വിത്ത് മാക്സിമം ഹീറ്റ് ട്രാൻസ്ഫർ ഫ്രം എയർ ടു വാട്ടർ. ഏത് ടൈപ്പ് ഓഫ് കൂൾ ടവറാണ് മാക്സിമം ഹീറ്റ് ട്രാൻസ്ഫർ ഫ്രം? ഇതിൽ വരുന്നത് ഇറ്റ് ഈസ് ഓപ്ഷൻ ബി ആണ് വരുന്നത്, മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്. ഓക്കെ, ഇതിൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. The natural draft cooling towers are mainly used in എവിടെയാണ് യൂസ് ചെയ്യുന്നത്? ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ പവർ സ്റ്റേഷൻ ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, പവർ സ്റ്റേഷൻസ്. അടുത്ത ദിവസം നോക്കൂ. എ ബെറ്റർ ഇൻഡിക്കേറ്റേഴ്സ് ഫോർ കൂളിംഗ് ടവർ പെർഫോമൻസ് ഈസ്. കൂളിംഗ് ടവർ പെർഫോമൻസിൻ്റെ ബെറ്റർ ഇൻഡിക്കേറ്റേഴ്സ് ഏതാണ്? നമ്മൾ തിയറിയിൽ പഠിച്ചു. ഇറ്റ് ഈസ് അപ്രോച്ച്. ഓപ്ഷൻ ഡി അപ്രോച്ച്. അടുത്ത കൂളിംഗ് ടവർ എഫക്റ്റീവ്നെസ് ഇസ് ദ റേഷ്യോ ഓഫ് എന്തിൻ്റെയൊക്കെ റേഷ്യോ ആണ്? റേഞ്ച് ഡിവൈഡ് ബൈ റേഞ്ച് പ്ലസ് അപ്രോച്ച്. ഓപ്ഷൻ എ ആണ്. അടുത്ത ദിവസം നോക്കുക. കൂളിംഗ് ടവർ റെഡ്യൂസസ് ദി വാട്ടർ ടെമ്പറേച്ചർ ക്ലോസ് ടു ഏതാണ് വരുന്നത്? ഈ കൂളിംഗ് ടവർ റെഡ്യൂസസ് വാട്ടർ ടെമ്പറേച്ചർ ക്ലോസ് ടു ഓപ്ഷൻ ബി ആണ്, ഡ്യൂ പോയിൻറ്റ് ടെമ്പറേച്ചർ. അടുത്തത് റേഷ്യോ ഓഫ് ഡിസോൾഡ് സോളിഡ് ഇൻ സർക്കുലേറ്റിംഗ് വാട്ടർ ടു ദ ഡിസോൾഡ് സോളിഡ് ഇൻ മേക്കിംഗ് അപ്പ് വാട്ടർ ഈസ് കോൾഡ്. ആ റേഷ്യോനെ പറഞ്ഞ പേരെന്താണ്? ഇറ്റ് ഈസ് ഓപ്ഷൻ ബി ആണ്, സൈക്കിൾ ഓഫ് കോൺസെൻട്രേഷൻ. ഓപ്ഷൻ ബി ആണ്, സൈക്കിൾ ഓഫ് കോൺസെൻട്രേഷൻ. അടുത്ത ദിവസം നോക്കൂ. വൺ ഓഫ് ദി ഫോളോയിങ് ഈസ് ട്രൂ ടു എസ്റ്റിമേറ്റ് ദ റേഞ്ച് ഓഫ് കൂളിംഗ് ടവർ. ഓപ്ഷൻ സി ആണ് റേഞ്ച്. ഓക്കെ, റേഞ്ച് നോക്കാനുള്ള ഓൾറെഡി ഇക്വേഷൻ പഠിച്ചു. ഇറ്റ് ഈസ് ഓപ്ഷൻ സി ആണ്. റേഞ്ച് ഈക്വൽ ടു ഹീറ്റ് ലോഡ് ഇൻ കിലോ കാലറീസ് പെർ അവർ ഡിവൈഡ് ബൈ വാട്ടർ സർക്കുലേഷൻ ഇൻ ലിറ്റേഴ്സ് പെർ അവർ. 7 ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്ത ദിവസം നോക്കൂ. വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ് ഫിൽ മെറ്റീരിയൽ ഈസ് മോർ എനർജി എഫിഷ്യൻറ്റ് ഫോർ കൂളിംഗ് ടവർ ഇൻ കേസ് ഓഫ് സീ വാട്ടർ കൂളിംഗ്? ഏതാണ് വരുന്നത്? സീ വാട്ടർ കൂളിങ്ങിൽ ഏതാണ്? ഫില്ലാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. അടുത്ത L/G റേഷ്യോ ഇൻ എ കൂളിംഗ് ടവർ ഈസ് ദ റേഷ്യോ ഓഫ് എന്തിൻ്റെയൊക്കെ റേഷ്യോ ആണ്? ഇറ്റ് ഈസ് ഓപ്ഷൻ സി ആണ്, വാട്ടർ ഫ്ലോ റേറ്റ് ആൻഡ് എയർ മാസ് ഫ്ലോ റേറ്റ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്ത ദിവസം നോക്കൂ. നോർമലി ദ ഗ്യാരണ്ടീഡ് ബെസ്റ്റ് അപ്രോച്ച് എ കൂളിംഗ് ടവർ ക്യാൻ അച്ചീവ് ഈസ്. ഓക്കെ, എത്രയാണ് ഒരു കൂളിംഗ് ടവർ അപ്രോച്ച് ചെയ്യുന്നത്? ഇറ്റ് ഈസ് ഓപ്ഷൻ ഡി 2.8 ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ, അടുത്ത് നോക്കൂ. നമുക്കിതിൽ നമ്മൾ ഓരോന്നിൻ്റെ പാർട്സ് നമ്മൾ ഓരോ ഡിഫറെൻറ്റ് കോമ്പണൻസ് പഠിച്ചു. പർപ്പസ് ഓഫ് ഫ്ലോ ഈസ് ടു ചേഞ്ച് ഡയറക്ഷൻ ഓഫ് എയർ ഇൻലെറ്റ് ഫ്ലോ ഇൻ ദ യൂണിഫോം മാനർ. അതുപോലെ തന്നെ ടു പ്രിവെൻറ്റ് ദി വാട്ടർ ഡ്രോപ്ലെറ്റ് സ്പ്ലാഷിംഗ് ഔട്ട് ഓഫ് ടവർ. റേഞ്ച് ഓഫ് കൂളിംഗ് ടവർ ഡിഫറൻസ് ബിറ്റ്വീൻ ഓൾറെഡി നോക്കി. പർപ്പസ് ഓഫ് ഡ്രിഫ്റ്റ് എലിമിനേറ്ററിൻ്റെ ഫംഗ്ഷൻ എന്താണ്? ടു റെഡ്യൂസ് ദ എൻ്റർടൈൻമെൻറ്റ് ഓഫ് വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഇൻ എയർ. നാച്ചുറൽ ഡ്രാഫ്റ്റ് ഓർ ഹൈപ്പർബോളിക് ടവേഴ്സ് ഹാവ് ബീൻ യൂസ്ഡ് ഫോർ.
large capacity of water. Purpose of cooling tower basin is option D. എല്ലാ പർപ്പസും വരുന്നുണ്ട്. The type of cooling tower used in power plant is hyperbolic natural draft towers ആണ് യൂസ് ചെയ്യുന്നത്. The purpose of the fill is to provide the required surface area for heat transfer between air and the water. അടുത്ത ദിവസം നോക്കൂ. കൂളിംഗ് ടവർ ഓപ്പറേറ്റ് ഓൺ ദി പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ഓപ്ഷൻ എ ആണ് ഇവാപറേറ്റീവ് കൂളിംഗ്. എ ബെറ്റർ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ ഓഫ് ദി കൂളിംഗ് ടവർ ഈസ് ഇറ്റ്സ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. ഇത് എപ്പോഴും ചോദിക്കാറുണ്ട്. കൂളിംഗ് ടവർ എഫിഷ്യൻസി കാണാനുള്ള ഫോമുല range divided by range plus approach into 100. Factors influencing cooling tower performance. Cooling range വരുന്നുണ്ട്, ambient, wet bulb temperature, flow of water, all of the above ആണ് ആൻസർ വരുന്നത്. How does the flow of air occur in natural draft cooling towers? Natural pressure head density between cold outside air and humid inside air. How is air produced in mechanical draft cooling tower? Propeller fans ആണ്. Why is induced draft considered better than the forced draft? എന്തുകൊണ്ടായിരിക്കും? ബിക്കോസ് പവർ റിക്വയർമെൻറ്റ് ഹൈ ആണ് ഫോർ ഫോഴ്സ്ഡ് ഡ്രാഫ്റ്റ്. അപ്രോച്ച് ഓഫ് കൂളിംഗ് ടവർ ഈസ് ഡിഫൈൻഡ് ആസ് ഡിഫറൻസ് ബിറ്റ്വീൻ കോൾഡ് വാട്ടർ ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ ആൻഡ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. ഇൻ പ്രാക്ടീസ് കോമൺ എഫിഷ്യൻസി റേഞ്ച് അച്ചീവ്ഡ് ഇൻ ദ കൂളിംഗ് ടവർ ഈസ് ഓപ്ഷൻ ഡി ആണ് 70 to 75%. ഇൻ ക്രോസ് ഫ്ലോ കൂളിംഗ് ടവർ ദ എയർ മൂവ്സ് ഡാഷ് ത്രൂ ദ ഫിൽ അക്രോസ് ദി ഡൗൺവേർഡ് ഫ്ലോ ഓഫ് വാട്ടർ ഹൊറിസോണ്ടലി. ക്രോസ് ഫ്ലോ നമ്മൾ തിയറിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ടൈപ്സിൽ തിയറിയിൽ പഠിച്ചായിരുന്നു. ഫോഴ്സ്ഡ് ഡ്രാഫ്റ്റ് കൂളിംഗ് ടവർ ഹാവ് ദി ഫോളോയിങ് ഡിസഡ്വാൻറ്റേജസ്. എല്ലാ ഹൈ മെയിൻ്റനൻസ് ഇതെല്ലാം വരുന്നുണ്ട്. ഇൻ ഡാഷ് കൂളിംഗ് അറേഞ്ച്മെൻറ്റ് ദ എയർ ഈസ് ബ്ലോൺ ത്രൂ ആൻഡ് ഫാൻസ് ആർ ലൊക്കേറ്റഡ് അറ്റ് ദി ബോട്ടം. ഫോഴ്സ്ഡ് ഡ്രാഫ്റ്റിലാണ് അല്ലേ നമ്മൾ ഫാൻസ് ബോട്ടത്തിലുള്ളത്. ഇൻ ഡാഷ് കൂളിംഗ് അറേഞ്ച്മെൻറ്റ് ദ എയർ ഈസ് ബ്ലോൺ ത്രൂ ആൻഡ് ഫാൻസ് ആർ ലൊക്കേറ്റഡ് ടോപ്പിലാണെങ്കിൽ ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ്. വിച്ച് ലോവസ്റ്റ് ടെമ്പറേച്ചർ ഓഫ് വാട്ടർ ഈസ് അച്ചീവ്ഡ് ഇൻ കൂളിംഗ് ടവർ? വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ഓഫ് എയർ. വിച്ച് മെത്തഡ് ഓഫ് എയർ സർക്കുലേഷൻ ഈസ് യൂസ്ഡ് ഇൻ ഇൻഡോർ കൂളിംഗ്? ഫോഴ്സ്ഡ് കൺവെക്ഷൻ. What is the reason for reduction in cooling tower approach? Relative humidity of air is high. What is the effect on water tubes on condenser if the pH value of water becomes 3? Corrosion. നമുക്ക് സിലബസിൽ വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്നൊരു പോർഷൻ കൂടെ വരുന്നുണ്ട്, നിങ്ങളത് നോക്കുക കേട്ടോ. അടുത്ത ദിവസം നോക്കൂ. വാട്ട് ഈസ് ദ റീസൺ ഫോർ സ്ട്രെയിനർ ആൻഡ് നോസിൽ ബ്ലോക്ക് ഇൻ കൂളിംഗ് ടവർ? ആൽഗെ. വിച്ച് ലൊക്കേഷൻ ഈസ് എക്സലൻറ്റ് ഫോർ ഇൻസ്റ്റാളിംഗ് നാച്ചുറൽ ഡ്രാഫ്റ്റ് കൂളിംഗ് ടവർ ഇൻ വ്യൂ ഓഫ് ബെറ്റർ പെർഫോമൻസ്? ഓപ്പൺ ഏരിയ. Which hand tool is used to remove the bearing drive end of water pump? Puller. Which term indicates the difference in temperature of inlet and outlet of cooling tower water? Range. Which part of cooling tower usually has a sump for cold water discharge connection? Cold water basin. Which type of water is having calcium carbonate content more than 180 ppm? Very hard type of water ആണ്. Which cooling tower is provided with open lowers on all 4 sides? Natural draft. Which gas is used for treating cooling tower water to destroy bacteria and virus? Ozone O3. How the cooling effect is improved in cooling tower? It will increases area of exposed wet surface. Which component is not required for natural draft cooling tower? Fan for cooling. Which type of cooling tower is suitable for indoor installation? Forced draft. Which process convert the sea water into fresh water? Desalinization. ഇതിൽ എക്സ് മാർക്ക് ചെയ്തിട്ടുള്ള ഇത് ഇതാണെന്ന് ഓസോൺ ജനറേറ്റർ. Which performance parameter of cooling tower defines the difference in between water inlet, outlet temperature, range? Which schedule is proposed followed for lubricating the cooling tower fan? Motor in package AC, quarterly schedule ആണ്. What is the advantage of forced draft cooling tower? Occupies less space. What is the preventive step taken to reduce fouling in condenser water tubes? Water treatment. What is the reason for no water supply to induced draft cooling power? Water pump is not working ആണെങ്കിലാണ് വാട്ടർ സപ്ലൈ ടു ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ് കൂളിംഗ് ടവർ. ഹൗ ദ വാട്ടർ ലോസ് ഈസ് കോൾഡ് ഇഫ് ദ എയർ ടേക്സ് എവേ ദ ഫൈൻ ഡ്രോപ്ലെറ്റ്സ് ഓഫ് വാട്ടർ ഫ്രം കൂളിംഗ് ടവർ? എങ്ങനെയാണ്? ഡ്രിഫ്റ്റ് ലോസ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ MCQ ക്വസ്റ്റ്യൻസ്. ഈ ഒരു ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കാനാണ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇതിൻ്റെ അകത്ത് തന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. റേഞ്ച്, എഫിഷ്യൻസി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാരാമീറ്റേഴ്സ്, ഫോഴ്സ്, അതൊക്കെ വളരെ ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അകത്ത് തന്നെ നമുക്കൊരു 3 മാർക്കിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കവർ ചെയ്യാം. ഇതിൻ്റെ PDF നോട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ മൊഡ്യൂൾ 5 എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിലബസ് ഓഗസ്റ്റ് ഒരു 15ഓടുകൂടെ നമ്മൾ ഫുൾ സിലബസും വിത്ത് നോട്ട്സ് MCQ ക്വസ്റ്റ്യൻസ് കവറപ്പ് ആവും. അത് നിങ്ങൾക്ക് തന്നെ റിവിഷൻ ആയിരിക്കും. ഓക്കെ, അപ്പം ക്ലാസ് ചേരാൻ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, താങ്ക് യു.